ഉത്പാദമേഘാസോൽക്കായേ പ്രാഗാസംസ്ഥേ ശമം യയു സരിതോ മാർഗവാഹിന്യാം തഥാ സംസ്തത്ര പാതിതേ. ഉത്പാദമേഘാസോൽക്കായേ പ്രാഗാസംസ്ഥേ ശമം യയു സരിതോ മാർഗവാഹിന്യ തഥാ സംസ്തത്ര പാതിതേ. പ്രാഗ് മുമ്പ്, സോൽക്ക ഉൽക്കകളോട് കൂടിയ ഏതൊരു ഉത്പാദമേഘ ശുഭസൂചകങ്ങളായ മേഘങ്ങൾ ആസനുണ്ടായിരുന്നുവോ തേ അവ ശമം യയു ശമത്തെ പ്രാപിച്ചു. തഥാ അപ്രകാരം തത്ര പാതിതേ അവിടെ അവൻ വീഴ്ത്തപ്പെട്ടപ്പോൾ സരിത്തുകൾ മാർഗവാഹിന്യ അവയുടെ മാർഗങ്ങളിലൂടെ ഒഴുകുന്നവ ആസനായിത്തീർന്നു. മുമ്പ് കൊള്ളിമീനുകൾ വർഷിച്ചിരുന്ന ദുർനിമിത്ത സൂചകങ്ങളായ മേഘങ്ങൾ ശമിച്ചു. ശുംഭൻ വീഴ്ത്തപ്പെട്ടപ്പോൾ സരിത്തുകൾ അതതിൻ്റെ നിശ്ചിത മാർഗത്തിലൂടെ ഒഴുകുന്നതായി ഭവിച്ചു. ദുർഭരണം നാട്ടിൽ നടക്കുമ്പോൾ അതിവൃഷ്ടി, അനാവൃഷ്ടി എന്നിവ ഉണ്ടാകും. നദികൾ നിശ്ചിത മാർഗങ്ങൾ വിട്ട് ജനപദങ്ങളെ ആക്രമിച്ചൊഴുകും. മേഘങ്ങൾ കൊള്ളിമീൻ വർഷിക്കും. എങ്ങും നിന്നറിയാത്ത ഘോര ശബ്ദങ്ങൾ കേൾക്കും. മിന്നലും ഇടിയും ഉണ്ടാകും. സൂര്യന്റെ പ്രകാശം കുറയും എന്നൊക്കെ പുരാണങ്ങൾ പറയുന്നു. ശുംഭന്റെ ഭരണം ദുർഭരണമായിരുന്നു എന്നാണ് ഇവിടുത്തെ സൂചന. തതോ ദേവഗണാ സർവേ ഹർഷനിർഭരമാനസാം ബഭൂവുർനിഹതേ തസ്മിൻ ഗന്ധർവാ ലളിതം ജഗൂ. തതോ ദേവഗണാ സർവേ ഹർഷനിർഭരമാനസാ ബഭൂവുർ നിഹതേ തസ്മിൻ ഗന്ധർവ ലളിതം ജഗു. തസ്മിൻ നിഹതേ അവൻ വധിക്കപ്പെട്ടപ്പോൾ തഥാ അത് ഹേതുവായിട്ട് സർവേ ദേവഗണ എല്ലാ ദേവഗണങ്ങളും ഹർഷനിർഭരമാനസ ഹർഷം കൊണ്ട് നിറഞ്ഞ മനസ്സുള്ളവരായിട്ട് ബഭൂവു ഭവിച്ചു. ഗന്ധർവ ഗന്ധർവന്മാർ ലളിതം ജഗു മനോഹരമായി പാടി. അവൻ വധിക്കപ്പെട്ടപ്പോൾ ദേവന്മാർ സന്തോഷവാന്മാരായി തീർന്നു. ഗന്ധർവന്മാർ മനോഹരമായി ഗാനം ചെയ്തു. അവാദയം തഥേവാന്യീം നനുർദുശ്ചാപ്സരോഗണാം വവു പുണ്യ തഥാവാദാം സുപ്രഭോ ഭൂദിവാകരാം. അവാദയം തഥൈവാന്യീം നനുർദുശ്ച അപ്സരോഗണ വവു പുണ്യ തഥാവാദ സുപ്രഭോ അഭൂദിവാകര. തഥാ ഏവ അപ്രകാരം തന്നെ അന്യേ മറ്റു ചിലർ അവാദയൻ വാദ്യങ്ങൾ മുഴക്കി. അപ്സരോഗണ നനുർദൂച്ച അപ്സരസ്സുകളുടെ കൂട്ടങ്ങൾ നൃത്തം വെക്കുകയും ചെയ്തു. തഥാ അതുപോലെ വാദ വായുക്കൾ പുണ്യങ്ങളായി വവു വീശി. ദിവാകരൻ സുപ്രഭ നല്ല പ്രഭയുള്ളവനായിട്ട് അഭൂദ്ഭവിച്ചു. മറ്റു ചില ദേവന്മാർ വാദ്യങ്ങൾ മുഴക്കി. അപ്സരസ്സുകളുടെ സംഘങ്ങൾ നൃത്തം ചെയ്തു. വായുക്കൾ സുഖകരമാവണ്ണം വീശി. സൂര്യൻ തേജസ്സോടെ പ്രകാശിച്ചു. ജജ്വലുശ്ചാഗ്നയ ശാന്താം ശാന്താദിഗ്ജനിതസ്വനാം. ജജ്വലുശ്ച അഗ്നയ ശാന്ത ശാന്താദിഗ് ജനിത സ്വന. അഗ്നികൾ ശാന്തമായി ജ്വലിച്ചു. ദിഗ്ജനിത സ്വനാച്ച ശാന്ത ദിക്കുകളിൽ നിന്നുണ്ടായിരുന്ന ശബ്ദങ്ങളും ശാന്തമായി. അഗ്നികൾ ശാന്തങ്ങളായി ജ്വലിച്ചു. ദിക്കുകളിൽ മുഴങ്ങിയിരുന്ന ഘോര ശബ്ദങ്ങളും ശാന്തമായി. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ശുംഭവദോ നാമ ദശമോധ്യായാം.